ഇനി നമ്മൾ പറയുന്നത് രാസപ്രക്രിയകളാണ്. നമ്മുടെ കെമിസ്ട്രിയിലുള്ള പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് രാസപ്രക്രിയകൾ നമ്മളെക്കുറിച്ച് അതിനെക്കുറിച്ച് പറയുകയാണ്. ആദ്യമായിട്ട് ലോഹ നിഷ്കർഷണം. ലോഹ നിഷ്കർഷണം എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു അയിരിൽ നിന്നും ലോഹത്തെ വേർതിരിച്ച് സംസ്കരിക്കുന്ന പ്രക്രിയ. അപ്പോൾ നമുക്ക് മണ്ണിനടിയിൽ നിന്ന് ലഭിക്കുന്ന നമ്മുടെ അയിരുകളിൽ നിന്ന് നമ്മുടെ ലോഹത്തെ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ പറയുന്ന പേരാണ് ലോഹ നിഷ്കർഷണം. ദ്രാവകങ്ങളുടെയും വാതകങ്ങളുടെയും കണങ്ങൾ ചലിക്കുകയും തമ്മിൽ കലരുകയും ചെയ്യുന്ന പ്രക്രിയ, അതിനെ വിളിക്കുന്ന പേരാണ് ഡിഫ്യൂഷൻ. അതായത് നമ്മളൊരു ചന്ദനത്തിരി കത്തിച്ചു വയ്ക്കുന്നു, അപ്പോൾ അതിൻ്റെ വായു എന്ത് ചെയ്യുന്നു, അതിൻ്റെ മണം എന്ത് ചെയ്യുന്നു, വായുവിൽ കലരുന്നു. അങ്ങനെയുള്ള കണങ്ങൾ പരസ്പരം ചലിച്ച് തമ്മിൽ കലരുന്ന ആ ഒരു പ്രക്രിയയെ വിളിക്കുന്ന പേരാണ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് എന്ത് പറയാം, ഈ ചന്ദനത്തിരിയുടെ കാര്യം പറയാം. ഇനി ഇരുമ്പ് തുരുമ്പാകാതിരിക്കാനായി സിങ്ക് പൂശുന്ന പ്രക്രിയ. അപ്പം നമ്മൾ ഇരുമ്പ് കുറേ നാൾ ഇരുന്ന് കഴിയുമ്പോൾ അതെന്തായിട്ട് മാറും? തുരുമ്പായിട്ട് മാറും. ഇരുമ്പ് നശിച്ചു പോകും അല്ലേ, തുരുമ്പായിട്ട് മാറും. ആ അങ്ങനെ തുരുമ്പാവാതിരിക്കാനായിട്ട് ഇരുമ്പിൻ്റെ മേൽ നമ്മൾ സിങ്ക് പൂശി വയ്ക്കും. ആ പ്രക്രിയയെ വിളിക്കുന്ന പേരാണ് ഗാൽവനൈസേഷൻ. ഗാൽവനൈസേഷൻ. ഇനി വരുന്നത് ഖരവസ്തുക്കൾ നേരിട്ട് വാതകമാകുന്ന പ്രക്രിയ. ചില ഖരവസ്തുക്കളുണ്ട്, അതായത് നമ്മുടെ കർപ്പൂരം അല്ലെങ്കിൽ പാറ്റഗുളിക, ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താണ്? ഇത് കുറേ നാൾ ഈ ഖരവസ്തുവായിട്ട്, നമ്മുടെ സാധാരണ ഈ ഖരവസ്തുക്കളെ നേരിട്ട് വാതകമാവാറില്ല, പകരം ഖരം എന്തായിട്ട് മാറും? ആദ്യം ദ്രാവകമായിട്ട് മാറും, പിന്നീടാണ് അതെന്തായിട്ട് മാറുന്നത്? വാതകമായിട്ട് മാറുന്നത്. പകരം ഖരം നേരിട്ട് വാതകമായിട്ട് മാറുന്ന പ്രക്രിയയെ വിളിക്കുന്ന പേരാണ് ഉത്പാദനം. അപ്പോൾ ഖരവസ്തുക്കൾ നേരിട്ട് വാതകമാകുന്നു, നമ്മുടെ കർപ്പൂരം കുറച്ച് നാൾ കഴിയുമ്പോൾ കാണാതായി പോകും അല്ലേ, അതെന്തായിട്ട് മാറും? വാതകമായിട്ട് മാറും. പാറ്റഗുളിക, ഇതെല്ലാം നേരിട്ട് വാതകമായിട്ട് മാറുകയാണ്. ആ പ്രക്രിയ പറയുന്ന പേരാണ് ഉത്പാദനം എന്ന് പറയുന്നത്. ഇനി വൈദ്യുത വിശ്ലേഷണം മുഖേന ഒരു ലോഹത്തിന് മേൽ മറ്റൊരു ലോഹം പൂശുന്ന പ്രക്രിയ. അപ്പോൾ ഒരു ലോഹത്തിൻ്റെ മേൽ നമ്മൾ മറ്റൊരു ലോഹം പൂശുന്നു, ആ പ്രക്രിയ വിളിക്കുന്ന പേരാണ് ഇലക്ട്രോപ്ലേറ്റിംഗ്. വൈദ്യുത വിശ്ലേഷണം മുഖേനയാണ് ഈ ഇലക്ട്രോപ്ലേറ്റിംഗിൽ ഒരു ലോഹത്തിന് മേൽ മറ്റൊരു ലോഹം പൂശുന്നത്. വൈദ്യുത വിശ്ലേഷണം എന്ന് പറയുന്നത് വൈദ്യുത കടത്തിവിട്ട് നമ്മൾ ഈ പദാർത്ഥങ്ങളെ വേർതിരിക്കുന്ന ഒരു പ്രക്രിയയാണ് വൈദ്യുത വിശ്ലേഷണം എന്ന് പറയുന്നത്. അങ്ങനെ വൈദ്യുത വിശ്ലേഷണം വഴി ലോഹത്തിന് മേൽ മറ്റൊരു ലോഹം പൂശുന്ന പ്രക്രിയയാണ് ഇലക്ട്രോപ്ലേറ്റിംഗ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് പദാർത്ഥങ്ങളും അവയുടെ രാസനാമങ്ങളുമാണ് പറയേണ്ടത്. നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിച്ച് വരുന്ന മാത്രം കുറച്ച് പദാർത്ഥങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ആദ്യം വരുന്നത് ജലം അല്ലേ. ജലം, ഡൈഹൈഡ്രജൻ മോണോക്സൈഡ്. ഡൈഹൈഡ്രജൻ മോണോക്സൈഡാണ് ജലത്തിൻ്റെ രാസനാമം. H2O ആണ് അതിൻ്റെ രാസസൂത്രം. അടുത്തത് കറിയുപ്പ്. കറിയുപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഉപ്പ്. സോഡിയം ക്ലോറൈഡ് NaCl. സോഡിയം ക്ലോറൈഡാണ് രാസനാമം, NaCl ആണ് അതിൻ്റെ രാസസൂത്രം. അടുത്തത് അപ്പക്കാരം എന്ന് പറയുന്നത് സോഡിയം ബൈകാർബണേറ്റ്, നമ്മളൊക്കെ പറയുന്ന സോഡാപ്പൊടി. സോഡിയം ബൈകാർബണേറ്റ് എന്ന് പറയുമ്പോൾ NaHCO3. ആണ് രാസസൂത്രം. അടുത്തത് അലക്കുകാരം, സോപ്പുകളിലൊക്കെ ഉപയോഗിക്കുന്ന അലക്കുകാരം. സോഡിയം കാർബണേറ്റ്, അലക്കുകാരത്തിൻ്റെ രാസനാമം എന്ന് പറയുന്നത് സോഡിയം കാർബണേറ്റ്, അതായത് Na2. NaCO3. ഇനി വിനാഗിരി എന്ന് നമ്മൾ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനമല്ലേ വിനാഗിരി. വിനാഗിരി എന്ന് പറയുന്നത് അസറ്റിക് ആസിഡാണ് അതിൻ്റെ രാസനാമം എന്ന് പറയുന്നത്. അതിൻ്റെ രാസസൂത്രം ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാം. CH3COOH ആണ്. അപ്പോൾ ഈ എഥനോയിക് ആസിഡ് എന്നറിയപ്പെടുന്നതും എഥനോയിക് ആസിഡ്. അപ്പോൾ വിനാഗിരി അസറ്റിക് ആസിഡ് അല്ലെങ്കിൽ എഥനോയിക് ആസിഡ്, അതിൻ്റെ രാസസൂത്രം CH3COOH. ഇനി ഫ്രിയോൺ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ എന്താണ് ഫ്രിഡ്ജിൽ നിന്നൊക്കെ പുറത്ത് വരുന്ന വാതകമാണ്. എന്താണ് ഓസോൺ പാളിയെ വിള്ളൽ ഏൽപ്പിക്കുന്ന വാതകമാണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഫ്രിയോൺ. അപ്പോൾ ഡൈക്ലോറോ ഡൈഫ്ലൂറോ മീഥൈൻ, അത് അറിയണമെന്നില്ല, ഒത്തിരി ഇവിടെ എഴുതിയാൽ സംശയം വരും അല്ലേ. ഫ്രിയോൺ എന്ന് പറയുന്നത് ഡൈക്ലോറോ ഡൈഫ്ലൂറോ മീഥൈൻ, അത് നമ്മൾ അറിയണം എന്നില്ല എങ്കിലും വെറുതെ എഴുതി വയ്ക്കാം അല്ലേ. ഡൈക്ലോറോ ഡൈഫ്ലൂറോ മീഥൈൻ. ഇനി പാറ്റാഗുളിക, നാഫ്തലിൻ. പാറ്റാഗുളികയായിട്ട് നമ്മൾ പറഞ്ഞല്ലോ ഉൽപ്പാദനം സംഭവിക്കുന്ന പാറ്റാഗുളിക അല്ലേ. ആ പാറ്റാഗുളികയായിട്ട് ഉപയോഗിക്കുന്നത് ആ രാസ വസ്തുവിൻ്റെ പേരെന്ന് പറയുന്നത് നാഫ്തലിനാണ്. നാഫ്തലിൻ C10H8 ആണ് കേട്ടോ, അത് ജസ്റ്റ് അറിഞ്ഞാൽ മതി, പഠിക്കണമെന്നില്ല. അടുത്തത് എലിവിഷം. നമ്മൾ എലിവിഷമായിട്ട് ഉപയോഗിക്കുന്ന എന്താണ്? സിങ്ക് ഫോസ്ഫൈഡ്. സിങ്ക്
ഫോസ്ഫൈഡ്, സിങ്ക്, ഫോസ്ഫൈഡ്, സിങ്കും ഫോസ്ഫറസും. സിങ്ക് ഫോസ്ഫൈഡാണ് എലിവിഷമായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നീറ്റുകക്ക, നീറ്റുകക്കയുടെ രാസനാമം എന്ന് പറയുന്നത്, നീറ്റുകക്കയുടെ രാസനാമം കാൽഷ്യം ഓക്സൈഡാണ്. കാൽഷ്യം ഓക്സൈഡ്, CaO ആണ് രാസസൂത്രം, കാൽഷ്യം ഓക്സൈഡ്. ഇനി കുമ്മായം, ചുണ്ണാമ്പ് വെള്ളം, കുമ്മായം, ചുണ്ണാമ്പ് വെള്ളം, ഇത് രണ്ടും എന്ന് പറയുന്നത് കാൽഷ്യം ഹൈഡ്രോക്സൈഡാണ്. കാൽഷ്യം ഹൈഡ്രോക്സൈഡ്, OH2, CaOH2, കാൽഷ്യം ഹൈഡ്രോക്സൈഡാണ് എന്തെന്ന് പറയുന്നത്, കുമ്മായവും ചുണ്ണാമ്പ് വെള്ളവും, കാൽഷ്യം ഹൈഡ്രോക്സൈഡ്, CaOH2. ഇനി ചുണ്ണാമ്പ് കല്ല്, ചോക്ക്, കക്ക, ചിപ്പി, മാർബിൾ. ചുണ്ണാമ്പ് കല്ല്, ചോക്ക്, കക്ക, ചിപ്പി, മാർബിൾ, ഇതെല്ലാം എന്താണ്, കാൽഷ്യം കാർബണേറ്റ് ആണ്. കാൽഷ്യം കാർബണേറ്റ് എന്ന് പറയുമ്പോൾ CaCO3, കാൽഷ്യം കാർബണേറ്റ് ആണ്. ഇനി ജിപ്സം, പ്ലാസ്റ്റർ ഓഫ് പാരീസ്, ഇത് രണ്ടും കാൽഷ്യം സൾഫേറ്റ് ആണ്. ജിപ്സവും പ്ലാസ്റ്റർ ഓഫ് പാരീസും കാൽഷ്യം സൾഫേറ്റ് ആണ്. പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ കാൽഷ്യം സൾഫേറ്റ്, CaSO4. ഇനി CaSO4ൻ്റെ കൂടെ 2H2O, രണ്ട് ജലതന്മാത്രകളുണ്ടെങ്കിൽ അത് ജിപ്സം. 2H2O ആകുമ്പോൾ അത് ജിപ്സവും, അറിഞ്ഞിരിക്കുക കേട്ടോ ഇതൊക്കെ, 2H2 ആകുമ്പോൾ ജിപ്സവും. ഈ കാൽഷ്യം സൾഫേറ്റിനോടൊപ്പം HF2O, പകുതി ജലതന്മാത്രയാണെന്നുണ്ടെങ്കിൽ അതെന്തായിട്ട് മാറും, പ്ലാസ്റ്റർ ഓഫ് പാരീസും. അതാണ് തമ്മിലുള്ള വ്യത്യാസം. പറയുമ്പോൾ രണ്ടും എന്താണ്, കാൽഷ്യം സൾഫേറ്റ് തന്നെയാണ്. ഇനി അടുത്തത് ഇന്ദുപ്പ്. ഇന്ദുപ്പ് എന്ന് പറയുന്നത് പൊട്ടാസ്യം ക്ലോറൈഡാണ്. ഇന്ദുപ്പ് പൊട്ടാസ്യം ക്ലോറൈഡ്, KCl, പൊട്ടാസ്യം ക്ലോറൈഡ്. ഇനി സോഡാജലം, സോഡാവെള്ളം അല്ലേ, സോഡാജലമായിട്ട് ഉപയോഗിക്കുന്നത് കാർബോണിക് ആസിഡാണ്. കാർബോണിക് ആസിഡ്, കാർബോണിക് ആസിഡ് എന്ന് പറയുമ്പോൾ H2CO3, കാർബോണിക് ആസിഡ്, കാർബോണിക് ആസിഡാണ് സോഡാജലം. തുരുമ്പ്, നമ്മൾ ഇരുമ്പ് തുരുമ്പായി പോകുന്നു എന്ന് പറയുന്നത് തുരുമ്പ്. തുരുമ്പ് എന്ന് പറയുന്നത് ഹൈഡ്രേറ്റഡ് ഫെറിക് ഓക്സൈഡാണ്. ഹൈഡ്രേറ്റഡ് ഫെറിക് ഓക്സൈഡ്, ഫെറിക് ഓക്സൈഡ്, FE2O3 ആണ് തുരുമ്പ് എന്ന് പറയുന്നത്. അടുത്തത് ക്ലാവ്, ക്ലാവ് നമ്മുടെ ചെമ്പിന് ക്ലാവ് സംഭവിച്ചു എന്ന് പറയും അല്ലേ, കോപ്പർ, കോപ്പറിന് സംഭവിക്കുന്നതാണ് ക്ലാവ്. ബേസിക് കോപ്പർ കാർബണേറ്റ് ആണ്, കോപ്പർ കാർബണേറ്റ് ആണ് ക്ലാവ്. ക്ലാവ് എന്ന് നമ്മൾ പറയുന്നത് കോപ്പർ കാർബണേറ്റിനെയാണ്, കോപ്പർ കാർബണേറ്റിനെയാണ് ക്ലാവ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് ബ്ലീച്ചിങ് പൗഡർ. ബ്ലീച്ചിങ് പൗഡർ എന്ന് പറയുന്നത് കാൽഷ്യം ഹൈപ്പോക്ലോറേറ്റ് ആണ്, കാൽഷ്യം ഹൈപ്പോക്ലോറേറ്റ് ആണ്. അതിൻ്റെ രാസസൂത്രം, അതൊക്കെ കുറച്ച് വലിയ രാസസൂത്രങ്ങളാണ്, അതൊന്നും നമ്മൾ അറിയണമെന്നില്ല, ജസ്റ്റ് പറഞ്ഞു പോവാം. ബ്ലീച്ചിങ് പൗഡറിൻ്റെ രാസനാമം കാൽഷ്യം ഹൈപ്പോക്ലോറേറ്റ് ആണ്. ഇനി സ്പിരിറ്റ്, സ്പിരിറ്റിൻ്റെ രാസനാമം ഈഥൈൽ ആൽക്കഹോളാണ്. കളിമണ്ണാകുമ്പോൾ അലുമിനിയം സിലിക്കേറ്റ് ആണ്, അലൂമിനിയം സിലിക്കേറ്റ് ആണ്. ക്ലോറോഫോം എന്ന് പറയുന്നത് ഡ്രൈ ക്ലോറോമീഥൈൻ, ക്ലോറോഫോമിൻ്റെ രാസനാമം എന്ന് പറയുന്നത് ഡൈ ക്ലോറോ മീഥൈൻ ആണ്. അജിനോമോട്ടോ, അജിനോമോട്ടോ അല്ലേ, നമ്മൾ ആഹാര പദാർത്ഥങ്ങളിലൊക്കെ രുചി കൂടാനായിട്ട് ചേർക്കുന്ന അജിനോമോട്ടോ, അജിനോമോട്ടോയുടെ രാസനാമം എന്ന് പറയുന്നത് മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ്. ഇനി സിമെൻറ്റിൻ്റെ രാസനാമം കാൽഷ്യം അലുമിനിയം സിലിക്കേറ്റ്, കാൽഷ്യം അലുമിനിയം സിലിക്കേറ്റ്. BHC എന്നറിയപ്പെടുന്നത് ബെൻസീൻ ഹെക്സാ ക്ലോറൈഡ്, ബെൻസീൻ ഹെക്സാ ക്ലോറൈഡ്. DDT ആണെങ്കിൽ ഡൈക്ലോറോ ഡൈഫിനൈൽ ട്രൈക്ലോറോയിഥീൻ, ഡൈക്ലോറോ ഡൈഫിനൈൽ ട്രൈക്ലോറോയിഥീൻ. അപ്പോൾ ഇനി നമുക്ക് ഒന്നും കൂടി പറയാം, പദാർത്ഥങ്ങളും രാസനാമങ്ങളും. ജലമാവുമ്പോൾ ഡൈഹൈഡ്രജൻ മോണോക്സൈഡ് H2O, കറിയുപ്പാകുമ്പോൾ സോഡിയം ക്ലോറൈഡ് NaCl, അപ്പക്കാരം സോഡിയം ബൈകാർബണേറ്റ് NaHCO3, അലക്കുകാരം സോഡിയം കാർബണേറ്റ് Na2CO3, വിനാഗിരി അസെറ്റിക് ആസിഡ് CH3COH, അസെറ്റിക് ആസിഡ് മാത്രമല്ല എഥനോയിക് ആസിഡും വിനാഗിരി തന്നെയാണ്. ഇനി ഫ്രിയോൺ, ഡൈക്ലോറോ ഡൈഫ്ലോറോ മീഥേൻ, അത് നിർബന്ധമില്ല, CCl2F2. പാറ്റാഗുളിക നാഫ്തൽ C10H8. എലിവിഷം സിങ്ക് ഫോസ്ഫൈഡ് ZnP. നീറ്റുകക്ക കാൽഷ്യം ഓക്സൈഡ് CaO. കുമ്മായം ചുണ്ണാമ്പുകല്ല് കാൽഷ്യം ഹൈഡ്രോക്സൈഡ് CaOH2.
ചുണ്ണാമ്പ് കല്ല്, ചോക്ക്, കക്ക, ചിപ്പി, മാർബിൾ, ഇതെല്ലാം കാൽഷ്യം കാർബണേറ്റ് CaCO3. ജിപ്സവും പ്ലാസ്റ്റർ ഓഫ് പാരീസും കാൽഷ്യം സൾഫേറ്റ്. അതിൽ വ്യത്യാസം, കാൽഷ്യം സൾഫേറ്റ് CaSO4നോടൊപ്പം രണ്ട് ജലതന്മാത്രകൾ ഉള്ളത് 2H2O, രണ്ട് ജലതന്മാത്രകൾ ഉള്ളത് ജിപ്സവും CaSO4നോടൊപ്പം അര ജലതന്മാത്ര H2O ഉള്ളത് പ്ലാസ്റ്റർ ഓഫ് പാരീസും. ഇനി ഇന്ദുപ്പ്, പൊട്ടാസ്യം ക്ലോറൈഡ് KCl, സോഡാജലം കാർബോണിക് ആസിഡ് H2CO3, തുരുമ്പ് ഹൈഡ്രേറ്റഡ് ഫെറിക് ഓക്സൈഡ് Fe2O3 ആണ്. ഇനി ക്ലാവ് ബേസിക് കോപ്പർ കാർബണേറ്റ്. ബ്ലീച്ചിങ് പൗഡർ കാൽഷ്യം ഹൈപ്പോക്ലോറേറ്റ്, ബ്ലീച്ചിങ് പൗഡർ എന്ന് പറയുന്നത് കാൽഷ്യം ഹൈപ്പോക്ലോറേറ്റ്. സ്പിരിറ്റ് എന്ന് പറയുന്നത് ഈഥൈൽ ആൽക്കഹോളാണ്. ഇനി കളിമണ്ണ് അലൂമിനിയം സിലിക്കേറ്റും ക്ലോറോഫോം എന്ന് പറയുന്നത് ഡൈക്ലോറോമീഥൈനും. അജിനോമോട്ടോയുടെ രാസനാമം മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ്. അത് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്, മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ്. സിമെൻറ്റിൻ്റെ രാസനാമം കാൽഷ്യം അലുമിനിയം സിലിക്കേറ്റ്. BHC ആണെങ്കിൽ ബെൻസീൻ ഹെക്സാക്ലോറൈഡും DDT ആണെങ്കിൽ ഡൈക്ലോറോ ഡൈഫിനൈൽ ട്രൈക്ലോറോ ഈഥീൻ. അപ്പോൾ ഇത്രയാണ് നിത്യജീവിതത്തിലെ രസതന്ത്രം.